കിച്ചൺ ഇന്ന് ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്ന സ്പെഷ്യൽ ഡിഷ് ഒരു സ്പെഷ്യൽ പുട്ടാണ് വളരെ എളുപ്പത്തിൽ വളരെ ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പുട്ടിന്റെ ഇൻഗ്രീഡിയൻസ് ആണ് ഞാൻ ഇവിടെ കാണിക്കാൻ പോകുന്നത് അതിനു വേണ്ടുന്നത് ഇറച്ചി കറി ഞാൻ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട് ഈ ഇത് ഞാൻ കഴിഞ്ഞ ദിവസം അച്ഛന്റെ ബാലൻസ് ഇരുന്നതാണ് ഞാൻ ഇവിടെ യൂസ് ചെയ്യുന്നത് അതുപോലെ തന്നെ തേങ്ങ പിന്നെ അരിപ്പൊടി പുട്ടിന്റെ പൊടിയാണ് അതുകൂടാതെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ആവശ്യത്തിനുള്ള വെള്ളം ഇത്രയും ഇൻഗ്രീഡിയൻസ് മാത്രമാണ് ഈ പുട്ടിനു വേണ്ടിയിട്ട് നമുക്ക് ആവശ്യമുള്ളൂ അപ്പോൾ ഞാൻ ഇവിടെ ഇത് 2 കപ്പ് അരിപ്പൊടിയാണ് ഞാൻ എടുത്തു വെച്ചേക്കുന്നത് 2 കപ്പ് നമുക്ക് ആവശ്യം പോലെ എത്ര പേരുണ്ടോ അതനുസരിച്ച് നമുക്ക് പുട്ടുണ്ടാക്കാം ഇനി ഞാൻ 2 കപ്പ് ആണ് അരിപ്പൊടി നന്നായിട്ട് വറുത്ത അരിപ്പൊടി ഞാൻ കപ്പ് ഉപയോഗിച്ചേക്കുന്ന ഈ കപ്പ് ആട്ടോ പിന്നെ അതിന്റെ അകത്തോട്ട് ആവശ്യത്തിന് വേണ്ടുന്ന വെള്ളം അപ്പോൾ ഞാൻ ഇവിടെ വെള്ളം ഒരു ഗ്ലാസ്സിൽ എടുത്തു വെച്ചിട്ടുണ്ട് അതിന്റെ അകത്തോട്ട് ഞാൻ ഉപ്പ് ഓൾറെഡി തന്നെ ആഡ് ചെയ്യുവാണ് ഉപ്പിട്ടിട്ട് നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കാം എന്നിട്ട് ആ സെയിം വെള്ളം തന്നെയാണ് നമ്മൾ ഇവിടെ അരിപ്പൊടി കുഴയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എടുക്കുന്നത് ഇനി ഈ വെള്ളം ആവശ്യത്തിന് ഒഴിച്ചിട്ട് നന്നായിട്ട് നമ്മൾ കൈ തന്നെ വെച്ച് യൂസ് ചെയ്തിട്ട് നന്നായിട്ട് പുട്ടിന്റെ ഭാഗത്തിനെ നമ്മൾ എടുക്കുന്നു അപ്പോൾ ഞാൻ ഇവിടെ പുട്ടിന്റെ പൊടി ദേ ഇതുപോലെ നല്ല ഭംഗിയായിട്ട് ഇവിടെ നനച്ചു വെച്ചിട്ടുണ്ട് വെള്ളം ഒത്തിരി ആവാതെ നോക്കുക ഇനി ആ സെയിം ടൈമിൽ തന്നെ നമ്മൾ ഈ പൊടി ഇവിടെ മാറ്റി വെച്ചിട്ട് ഞാൻ ഏത് പാത്രത്തിലാണോ പുട്ടുണ്ടാക്കാൻ പോകുന്നത് ആ പാത്രം നമുക്ക് അടുപ്പിലോട്ട് ചൂടാക്കാൻ വെക്കാം അപ്പോൾ ഞാനിവിടെ പുട്ടുണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു കുക്കറാണ് ഞാൻ ഉപയോഗിക്കുന്നത് ഈ കുക്കറിൻ്റെ അകത്ത് ഞാൻ ഒരു ഗ്ലാസ്സോളം വെള്ളം ഞാൻ ഒഴിച്ചിട്ടുണ്ട് അത് അതുപോലെ തന്നെ നന്നായിട്ട് അടച്ചിട്ട് ഞാൻ ഈ വിസിലെടുത്ത് മാറ്റുവാണ് എന്നിട്ട് വാട്ടർ ബോയിൽ ചെയ്യുന്ന വരെ നമ്മൾ ലീവ് ചെയ്യുവാണ് അപ്പോൾ ഞാനിവിടെ ഇതുപോലെയുള്ളൊരു പുട്ടുകുറ്റിയാണ് ഉപയോഗിക്കുന്നത് ഇതിൻ്റെ അടി കണ്ടോ ഇത് നമ്മുടെ കുക്കറിൽ ഫിറ്റ് ആവുന്ന രീതിയിലുള്ളതാണ് അതാകുമ്പോൾ വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാം ഇനി ഇതിൻ്റെ അകത്തോട്ട് ഓരോ ലെയർ ലെയറായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുവാണ് ആദ്യം ഞാൻ തേങ്ങ ഇതുപോലെ ഒരു സ്പൂൺ ഞാൻ ഇട്ട് കൊടുക്കുന്നു ഇനി അതിൻ്റെ അകത്തോട്ട് നമ്മൾ അടുത്തിടുന്നത് നമ്മുടെ ബീഫാണ് ബീഫ് നമ്മൾ ഇതുപോലെ തന്നെ ഒരു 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 സ്പൂണോളം നമുക്ക് ലെയർ നോക്കിയിട്ട് പതിയെ സ്പൂണും കൊണ്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ ഇട്ട് കൊടുക്കുന്നു പിന്നെ വേണ്ടുന്നത് നമ്മൾ അരിപ്പൊടി അരിപ്പൊടി എടുത്ത് വെച്ചേക്കുന്ന അരിപ്പൊടി ഇതുപോലെ തന്നെ നമ്മൾ ഒരു സ്പൂൺ ഇട്ടു അതുപോലെ തന്നെ നമുക്ക് എത്ര പീസ് പുട്ട് വേണോ അതനുസരിച്ച് ഇപ്പം ഞാൻ 3 പീസിനുള്ളത് ആട്ടം ഉണ്ടാക്കുന്നത് ഇപ്പോൾ ഒരു 2.5 സ്പൂണോളം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് വീണ്ടും ഇതുപോലെ തന്നെ അടുത്ത ലെയർ എന്ന് പറയുന്നത് നമ്മൾ ബീഫ് ഇട്ട് കൊടുക്കുന്നു ബീഫിൻ്റെ കറി ഇട്ട് കൊടുക്കുന്നു ഒത്തിരി ഗ്രേവി ഇല്ലാതെ നോക്കുക ഇനി അത് കഴിഞ്ഞിട്ട് അടുത്ത ലെയർ വീണ്ടും തേങ്ങ വീണ്ടും നമ്മൾ പുട്ടുപൊടി ഇട്ട് കൊടുക്കുന്നു ഇത് വളരെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സംഭവമാണ് നമ്മൾ പ്രത്യേകം ഇനി കറിയൊന്നും ഉണ്ടാക്കണ്ട അപ്പോൾ അതങ്ങനെ ഉണ്ടാക്കി കൊടുക്കുന്നു ഇനി ഇതിൻ്റെ അകത്തോട്ട് നമ്മളിതുപോലെ തന്നെ അടുത്ത ലെയർ നമ്മൾ ബീഫ് ഇടുന്നു അത് കഴിഞ്ഞിട്ട് ഇനി അതിൻ്റെ മീതുകളിലോട്ട് നമ്മൾ തേങ്ങയിട്ട് നമ്മൾ ഫില്ല് ചെയ്യുവാണ് തേങ്ങയിട്ട് നമ്മൾ പതിയെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുവാണ് ഇനി ഇത് നമ്മൾ നമ്മുടെ കുക്കറിൻ്റെ മുകളിലോട്ട് നമ്മൾ വയ്ക്കുകയാണ് ഇപ്പോൾ കുക്കർ ഓൾറെഡി തന്നെ വെള്ളം ബോയിലായി കാണും നമുക്കത് നോക്കിയിട്ട് അതിൻ്റെ അകത്തോട്ട് നമ്മളിത് വെച്ച് കൊടുക്കണം അപ്പോൾ കുക്കറിൻ്റെ മീതേക്കടെ നന്നായിട്ട് ആവി വന്നിട്ടുണ്ട് അപ്പം ഞാനിത് പുട്ടുപുറ്റി ഞാൻ വെച്ച് കൊടുക്കുന്നു അതോടൊപ്പം തന്നെ ഈ അടപ്പ് വെച്ചിട്ട് ഞാൻ മൂടുവാണ് ഇനിയിത് നന്നായിട്ട് ഒരു ഫ്യൂ മിനിറ്റ്സ് മതി നന്നായിട്ട് ഇത് വേവണ വരേക്കും നമ്മൾ വെയിറ്റ് ചെയ്യാം അപ്പം നമ്മുടെ പുട്ട് ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട് ഈ പുട്ടിൻ്റെ ഈ പുട്ടുകുറ്റിയുടെ മുകളിൽക്കടെ നന്നായിട്ട് ആവി വരുന്നുണ്ട് ഇനിയിപ്പോൾ ഇത് നമുക്ക് ഇതിന് പതിയെ മാറ്റാം പുട്ട് റെഡി ആയിട്ടുണ്ട് ഞാനിതുപോലെ ഒരു പ്ലേറ്റിൻ്റെ അകത്തോട്ട് ഞാൻ പതിയെ ഇങ്ങനെ കുത്തി ഇടുവാണ് നല്ല സൂക്ഷിച്ച് ഇങ്ങനെ ഇട്ട് പോരുക അപ്പം നമുക്ക് ഉടയാതെ നല്ല ഭംഗിയുള്ള പുട്ട് കിട്ടും അപ്പം നമ്മുടെ അടിപൊളിയായിട്ടുള്ള ഇറച്ചിപ്പുട്ട് ഇവിടെ റെഡിയാണ് എല്ലാവരും ട്രൈ ചെയ്യണം നല്ല ടേസ്റ്റിയാണ് വേറെ കറിയൊന്നും ആവശ്യമില്ല
അപ്പോൾ എല്ലാവരും വാച്ച് ചെയ്യുക ആ വീഡിയോ താങ്ക് യു